ഹലോ, എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് നല്ല കളർഫുൾ ആയിട്ടുള്ള മഴവില്ലിൻ്റെയൊക്കെ ഒരു കേക്കിനെ പറ്റിയാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പം ഞാൻ ഈ കേക്ക് എൻ്റെ ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേക്ക് ഉണ്ടാക്കിയതാണ്, നമ്മളുടെ റെയിൻബോ കേക്ക്. ഇവിടെ ഞാൻ എല്ലാ കളേഴ്സും എടുത്തിട്ടുണ്ട്, പക്ഷേ എനിക്കൊരു കളറ് മാത്രം ഉണ്ടാക്കാൻ പറ്റിയില്ല. വയലറ്റ് വേറൊന്നുമല്ല, ബാറ്റർ 1 kg ഉണ്ടാക്കിയത്. ബാറ്റർ അവസാനം ഇല്ലായിരുന്നു. ബാക്കി എല്ലാ കളേഴ്സും ഞാൻ എടുത്തിട്ടുണ്ട്. ഓറഞ്ച്, യെല്ലോ, ഇൻഡിഗോ, ബ്ലൂ, റെഡ്, ഗ്രീന്, എല്ലാ കളേഴ്സും എടുത്തിട്ടുണ്ട്. ഞാനിത് ഓരോന്നും ഓരോ തവണ വെച്ച് ബേക്ക് ചെയ്തെടുത്ത സ്പോഞ്ചാണ് കേട്ടോ, ഓരോ തവണയായിട്ട്. അപ്പോൾ അതിനുശേഷം നമ്മൾ കേക്ക് സെറ്റ് ചെയ്യാനായിട്ടൊക്കെ പോവാണ്. ആദ്യം ഞാൻ വെച്ച് കൊടുത്തത് നമ്മളുടെ ഇൻഡിഗോ കളറാണ്. പിന്നെ ഇതിൻ്റെ നമ്മൾ ഫില്ലിംഗ് ചെയ്തിരിക്കുന്നത് ക്രീം ചീസും ഗനാഷയും. റെയിൻബോ കേക്ക്, റെഡ് വെൽവെറ്റ്, ബ്ലൂ വെൽവെറ്റ്, ഇതിനെല്ലാം ക്രീം ചീസാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ ഞാൻ വേറൊരു കാര്യം കൂടി ഇതിൽ ചെയ്തിട്ടുണ്ട്. നമ്മൾ സോക്ക് ചെയ്യാനായിട്ട് ഞാൻ യൂസ് ചെയ്തത് ഒരു ടീസ്പൂൺ ലെമൺ ജ്യൂസും ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒഴിച്ചിട്ട് അതിൽ ഒരു 3-4 spoon പഞ്ചസാര ഇട്ട് അതും കൂടിയാണ്. അതിലും ഭയങ്കര ഒരു ടേസ്റ്റായിരിക്കും ലെമൺ ജ്യൂസിൽ സോക്ക് ചെയ്തെങ്കിൽ കേട്ടോ. പിന്നെ അത് ഓരോ കളേഴ്സായിട്ട് എടുത്ത് വെച്ച് കൊടുത്തിട്ട് ഞാൻ ആ ലെമൺ ജ്യൂസിൻ്റെ ഇതാണ് സോക്ക് ചെയ്തത്, ക്രീം ചീസ്. പിന്നെ അതേപോലെ തന്നെ നമ്മളുടെ ഗണാഷ്. പിന്നെ ഞാൻ സ്പോഞ്ച് ഉണ്ടാക്കിയ കാര്യം പറഞ്ഞില്ലേ. സ്പോഞ്ച് ഞാൻ ആദ്യം ബാറ്റർ 1 kg ബാറ്ററാണ് എടുത്തിട്ട് ആദ്യം ഞാൻ ഓരോരോ കളർ ആഡ് ചെയ്ത് ഓരോരോ തവണയായിട്ടാണ് ഞാൻ ബേക്ക് ചെയ്തെടുത്തത് കേട്ടോ. അപ്പോൾ ഇതാ ഓറഞ്ച് വെച്ചു. നമുക്ക് അവസാനം വെക്കേണ്ടത് നമ്മളുടെ റെഡാണ്. റെയിൻബോ കേക്ക് നല്ല ടേസ്റ്റാണ്. റെഡ് വെൽവെറ്റിൻ്റെ കേക്കിൻ്റെ അതേപോലെയാണല്ലോ ഫില്ലിങ് ചെയ്തേക്കുന്നത്. ഞാനങ്ങനെയാണ് റെയിൻബോ കേക്കും അതേപോലെ തന്നെ റെഡ് വെൽവെറ്റും ഉണ്ടാക്കാറുള്ളത്. നിങ്ങൾ ലെമണിലൊന്ന് ചെയ്ത് നോക്കട്ടോ. ലെമണ് 1 teaspoon 1 glass വെള്ളത്തിൽ 3-4 tablespoon പഞ്ചസാരയും കൂടി ഇട്ട് ഇളക്കി സോക്ക് ചെയ്യാനായിട്ട് എടുക്കുക. അവസാനം ഞാനെല്ലാം ഫില്ലിങ്ങൊക്കെ കഴിഞ്ഞു. ലാസ്റ്റ് വെച്ചത് നമ്മളുടെ റെഡ് കളറാണ്, റെയിൻബോയുടെ ഏറ്റവും ടോപ്പിലിരിക്കുന്ന കളറ്. പിന്നെ ഞാൻ ക്രം കോട്ടിങ് കൊടുക്കുകയാണ്. നമ്മളുടെ സാധാരണ വിപ്പിംഗ് ക്രീം വെച്ചിട്ടാണ് ക്രം കോട്ടിങ് കൊടുക്കുന്നത്. ഇവിടെ നമുക്ക് വിപ്പിംഗ് ക്രീം വാങ്ങാൻ കിട്ടാറില്ല, അതിന് പകരം പൗഡറാണ്. അതിൽ പാലൊക്കെ ആഡ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. ഞാൻ ഇതിന് മുമ്പത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഞാൻ കേക്ക് സ്ഥിരമായി ഉണ്ടാക്കുന്ന ഒരാളല്ല, അതുകൊണ്ട് എൻ്റെ കേക്കിൽ അത്രയ്ക്കുള്ള പെർഫെക്ഷൻ ചിലപ്പോൾ നിങ്ങൾ കണ്ടൂന്നും വരത്തില്ല. ഇങ്ങനെ ഒക്കേഷണലി മാത്രമേ ഞാൻ ഉണ്ടാക്കാറുള്ളൂ. കേക്കിൻ്റെ ബേക്കിംഗ് ക്ലാസ്സൊക്കെ പഠിച്ചതാണ്, പക്ഷേ സ്ഥിരമായിട്ട് ഉണ്ടാക്കേണ്ട സാഹചര്യങ്ങൾ എനിക്കില്ല. പിന്നെ ഞാൻ വർക്ക് ചെയ്യുന്നതുകൊണ്ട് എനിക്കുള്ള സമയമില്ല. പിന്നെ ഞാൻ എന്താണ്ട് ക്രം കോട്ടിങ് കഴിഞ്ഞ് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടെടുത്ത് ഫൈനൽ ഫിനിഷിങ് ചെയ്ത കേക്കാണിത് കേട്ടോ. പിന്നെ സ്പൂൺ വെച്ചിട്ട് എല്ലാ കളറും കൊടുത്തില്ല, കുറച്ച് കളർ മാത്രം എടുത്ത് ഇതേപോലെ ഒരു ഡിസൈൻ കൊടുത്തു. എനിക്ക് അപ്പോൾ തോന്നിയ ഒരു ഐഡിയ വെച്ചിട്ട് കൊടുത്ത കേട്ടോ. എൻ്റെ കയ്യിൽ പിന്നെ നോസിലും അതേപോലെ നല്ലൊരു നോസിലുണ്ടായിരുന്നു, അതും എങ്ങനെയോ മിസ്സായി, റോസിൻ്റെ നോസിൽ. അതുകൊണ്ട് ആ മുകളിലുള്ള ഡിസൈൻസൊക്കെ അത്ര. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ എല്ലാ കളേഴ്സും ഇങ്ങനെ വെച്ചേക്കുമല്ലായിരുന്നു, അതുകൊണ്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ആ റെഡിൻ്റെ ഒക്കെ ഒന്നും മെൽറ്റായി പോയിട്ടുണ്ടായിരുന്നു വിപ്പിംഗ് ക്രീം. എന്നാലും കുഴപ്പമില്ല, നല്ല ഒരു കേക്കാണ് ഉണ്ടാക്കിയതെന്നാണ് എനിക്ക് ഒരു സാറ്റിസ്ഫാക്ഷൻ. സെൽഫ് സാറ്റിസ്ഫാക്ഷൻ ഈസ് ഇമ്പോർട്ടൻ്റ് എന്നല്ലേ. എനിക്ക് നല്ല ഇഷ്ടമായി, ഫ്രണ്ട്സിനൊക്കെ നല്ല സജഷൻസ് ആയി. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യൂ. താങ്ക് യു.